റൊമാൻറ്റിക് കോമഡി മലയാളത്തിലാക്കിയാൽ പ്രണയ തമാശകളെന്നാകും. ഓം ശാന്തി ഓശാന പ്രണയത്തിലെ ചില തമാശ കഥകളാണ്. പ്രണയാനന്തരമുള്ള പ്രതിബന്ധങ്ങളുടെ ചിലന്തി വലക്കെട്ടിൽ കഥയെയും കാണിയെയും കൂട്ടിക്കെട്ടിയിടാത്ത സിനിമ. പെണ്ണിനെ വീഴ്ത്താൻ കൂട്ടുകാരനെയും കൊണ്ടിറങ്ങുന്ന നായകൻ്റെ കഥയുമല്ല ഈ ചിത്രം. ആണിനെ വളയ്ക്കാൻ അവൻ്റെ കൂട്ടുകാരനുമായി ഇറങ്ങുന്ന പെണ്ണിൻ്റെ കഥയാണിത്. പെൺകണ്ണിലൂടൊരു പ്രണയകഥ. ഇതൊന്നുമല്ല കഥ. ദീപുള്ളിയാണ് പടത്തിലെ നായകൻ. ദീപുള്ളിയും പടത്തിന് മെയിൻ റോളാ. ദീപുള്ളിയും ഗസ്റ്റ് റോളാ. പക്ഷെ ഇത് ദീവളുടെ കഥയാണ്. ഇതാണ് പടത്തിന്റെ പേര്. ആദ്യ സമാഗമത്തിലെ കൂട്ടിമുട്ടൽ, തട്ടിവീഴൽ, പുസ്തകം ചിതറൽ, പെറുക്കിയെടുക്കൽ പോലൊരു കഥയാണ് ഇവരും പറയുന്നതെങ്കിലും ആഖ്യാന കൗശലം കൊണ്ടും ആകർഷകവും രസകരവുമാണ് ഓം ശാന്തി ഓശാന. പെണ്ണിനെ പ്രണയത്തിൽ വീഴ്ത്താനുള്ള ആൺകഥകൾ കേട്ടിടത്തേക്ക് ആണിനെ വളച്ചൊടിച്ച് വീട്ടിലെത്തിക്കുന്ന പെണ്ണിൻ്റെ കഥ. തൊണ്ണൂറുകൾക്കിപ്പുറം കോളേജും തിയേറ്ററും പ്രണയവും ആഘോഷിച്ച തലമുറയുടെ ഗതകാല സുഖസ്മൃതികളിലേക്ക് തിരിഞ്ഞു നോട്ടം. കാര്യമായി ചിന്തിക്കാനൊന്നും നിൽക്കാതെ സീറ്റിലമർന്നിരുന്നാൽ ഒരുവട്ടം രസിച്ചിരിക്കാനുണ്ട് ഓം ശാന്തി ഓശാന. അന്ന് ഞാൻ ഉറപ്പിച്ചു, എനിക്ക് ഇഷ്ടപ്പെട്ട ആളെ ഞാൻ തന്നെ കണ്ടുപിടിക്കും. എന്താ പേര്? വേറെ ആരെയും കിട്ടിയില്ലേ മോളെ? ഒരാളുണ്ട്, കാഞ്ഞാണി. തല്ലുള്ളി വായി നോക്കി വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൻ എന്നൊക്കെ കാരണവന്മാര് പറയണ ഐറ്റം. ഇവനോ ഡോക്ടർ പ്രസാദ് വർക്കി, ശുദ്ധ പാവം. പൂജ കഞ്ചാവ് വലിച്ചിട്ടുണ്ടോ? കഞ്ചാവോ? അവിടെ നോട്ടും സംസാരവും ചിരിയും ഒക്കെ നീ ഒന്ന് രൂപാന്റെ ക്ലോസപ്പിലും നോക്കിക്കേ, പ്രണയം തുടിക്കുന്നില്ലേ? പോസ്റ്ററിൽ മാത്രം പുതുമയും വ്യത്യസ്തതയും എഴുതിക്കാട്ടുന്ന ന്യൂ ജനറേഷൻ കൈകാലിട്ടടികൾക്കിടയിൽ ജൂഡ് ആന്റണി ജോസഫ് എന്ന തുടക്കക്കാരൻ പ്രതിഭ കൊണ്ട് പേരെഴുതിക്കാട്ടി. സ്വഭാവം കൊണ്ടും സ്വജാതി കൊണ്ടും വിരുദ്ധ ദിശകളിലുള്ള രണ്ടുപേർ. കുങ്ഫുവും കാർഷിക വൃത്തിയും സാമൂഹ്യ സേവനവുമായി കഴിയുന്ന ഗിരി. കുറുമ്പിൽ വരമ്പുചാടുന്ന പൂജ മാത്യു. ചായക്കപ്പിനപ്പുറവും ഇപ്പുറവുമുള്ള പരമ്പരാഗത വിവാഹ രീതിയെ എതിർക്കുന്ന പൂജ. ഇഷ്ടപ്പെട്ടയാളെ കെട്ടാനിറങ്ങിത്തിരിക്കുന്നു. കണ്ണിൽ പിടിച്ചത് ഗിരിയെ. നമുക്ക് ഇഷ്ടമുള്ള ആളെ കാണുമ്പോൾ അടിവയറ്റിൽ മഞ്ഞ് വീണ പോലത്തെ ഒരു സുഖം ഉണ്ടാവുന്ന പറയണേ. ആ ഇവൻ കൊള്ളാം. ഗിരിയോ സെറ്റപ്പ് ഗടിയല്ലേ? അവനാൾ ശരിയല്ല. കുറച്ച് ചാണകം എടുക്കട്ടെ. വേണ്ട, തണ്ടാത്തണ്ട. നാട്ടിലെ പാവങ്ങൾക്ക് മുഴുവൻ ജീവിതം കൊടുക്കാൻ നീ ആരാടാ അശോക ചക്രവർത്തിയോ? തുടർ സാഹസങ്ങൾ രസത്തിലങ്ങ് പറയുകയാണ് സംവിധായകൻ. നൊസ്റ്റാൾജിയുടെ അയവെട്ടലുണ്ട്, പാരടിത്തരങ്ങൾ തീർക്കുന്ന സ്പൂഫ് തമാശകളുമുണ്ട്, അവതരണത്തിലെ സുഖഭംഗിയും. തൊണ്ണൂറുകളിൽ നിന്ന് വർത്തമാനകാലത്തേക്ക് പറഞ്ഞെത്തുന്ന കഥ. നിർമ്മയുടെ ടെലിവിഷൻ പരസ്യവും ദൂരദർശനിലെ പ്രതികരണം പരിപാടിയും ശക്തിമാനും ജംഗിൾ ബുക്കും ഓർക്കൂട്ടും. ഒരു തലമുറയുടെ ഗൃഹാതുര ആനന്ദങ്ങളെ കൃത്യതയോടെ കഥയിൽ ചേർത്തു വച്ചിരിക്കുന്നു ജൂഡ് ആന്റണി ജോസഫ്. യുദ്ധത്തിലും പ്രണയത്തിലും നിയമങ്ങളൊന്നുമില്ല, ഇനി ഒന്നും നോക്കാനില്ല, വരുന്നിടത്ത് വെച്ച് കാണും. രണ്ടുപേരുടെ പ്രണയത്തിൽ ഒതുങ്ങുന്ന ഒറ്റവരി കഥയെ അവതരണ കൗശലം കൊണ്ട് അതീവ ഹൃദ്യവുമാക്കിയിരിക്കുന്നു സംവിധായകൻ. ഫേസ്ബുക്കിൽ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കടത്തിവെട്ടി ഇഷ്ടം കൂട്ടിയ നസ്രിയ നസീം എന്ന താരത്തിൽ നിന്ന് പുതുതലമുറ ആഗ്രഹിക്കുന്ന കഥാപാത്രമാണ് പൂജ മാത്യു. ജനീലിയ ഡിസൂസിയുടെ തമിഴ് കഥാപാത്രങ്ങൾ പോലെ തറുതലയും തല്ലുകൊള്ളിത്തരവും കുറുമ്പുകളും കുട്ടി ഗോഷ്ടികളുമായൊരു പെൺകുട്ടി.
തൂവെള്ളി നിലവ് പോൽ കാണുന്നതാരെ മീനിൻ മിഴികൾ മെല്ലെ മെല്ലെ ചിന്നിയോ നാണമായി പെണ്ണേ ചേരുന്ന മൊഴികളിൽ കിന്നാരമോടെ രാമയന കുറുകിയോ നിന്നോടുമില്ലേ തൂവെൺ പുലറി നിന്റെ ചുണ്ടിലീണമായി മാറിയോ. ബൈക്കോടിച്ച് നാട് ചുറ്റുകയും ഇഷ്ടപ്പെട്ട പയ്യനെ വീട്ടിൽ പോയി കാണുകയും പിന്തുടർന്ന് പ്രണയം പറയുകയും ചെയ്യുന്ന കഥാപാത്രം. തട്ടത്തിൻ മറയത്ത് മുതൽ പ്രണയാതുരഭാവങ്ങളിലേക്ക് പറിച്ചു നടപ്പെട്ട ചോക്ലേറ്റ് ബോയ് നിവിൻ പോളിയെ താടിയും തടിമിടുക്കുമുള്ള പരുക്കൻ യുവാവാക്കി മാറ്റിയിട്ടുണ്ട് ഓം ശാന്തി ഓശാന. നിവിൻ പോളിയുടെ പക്വതയാർന്ന പ്രകടനവും ചിത്രത്തിന് മുതൽക്കൂട്ടായി. 1983 ഓം ശാന്തി ഓശാനയിലും തന്നിലെ അഭിനേതാവിൻ്റെ പരിമിതികളെ പരിഹരിച്ചെടുക്കുന്നുണ്ട് നിവിൻ പോളി. ഡോക്ടറാകാൻ പഠിക്കുന്ന വലിയ വീട്ടിലെ പെണ്ണിന് കൃഷിക്കാരനും സാമൂഹ്യ ജീവിയുമായ പയ്യനെ വിവാഹം ചെയ്യണം. റോംകോം സിനിമകളിലെ പരമ്പരാഗത ട്വിസ്റ്റുകളൊന്നും തന്നെയില്ല. പ്രണയത്തിൻ്റെ തടസ്സം ഗിരിയുടെ തിരസ്കാരമാണ്. അതിൻ്റെ കാരണം തേടൽ, പിന്നെ പരിഹാരക്രിയ. പ്രേക്ഷകരുടെ അഭിരുചി മാറ്റം അറിഞ്ഞുള്ള അവതരണമാണ് ഓം ശാന്തി ഓശാനയുടെ വിജയം. ഒരു കമേഴ്സ്യൽ എന്റർടൈനർ എന്നതിൽ കവിഞ്ഞ കഥയിലും കഥാപാത്രങ്ങളിലും കാര്യഗൗരവമില്ല. എല്ലാം തമാശമട്ടിൽ പറഞ്ഞു പോകുന്നിടത്ത് ചിന്ത കൈവിട്ടുള്ള ചിരിയാണ് സിനിമയുടെ ലക്ഷ്യമെന്നും വ്യക്തമാകുന്നു. പൂജയുടെ ഭാവനയിൽ ഗിരിയെ കാട്ടുന്ന രംഗങ്ങൾ രസിപ്പിക്കുന്നുണ്ട്. അജു വർഗീസിന്റെ കാഞ്ഞാണി ഗിരിയുടെ സൗഹൃദ നഷ്ടം ഉദാഹരണത്തോടെ വിശദീകരിക്കുന്നത് ചിത്രീകരിച്ചിരിക്കുന്നതും കൊള്ളാം. ഷാൻ റഹ്മാന്റെ ഗാനങ്ങളും പശ്ചാത്തല ഈണവും ആഖ്യാനത്തിന് സൗന്ദര്യ വേഗമായിട്ടുണ്ട്. നേരം പോലൊരു നേരം പോക്ക് ചിത്രം പ്രതീക്ഷിച്ചെത്തുന്നവരെയാണ് ഓം ശാന്തി ഓശാനയും ലക്ഷ്യമിടുന്നത്. പെൺകണ്ണിലെ പ്രണയം പറയുമ്പോഴും പിന്നാലെ നടന്ന പ്രണയം സാധ്യമാക്കുന്ന ക്ലീഷേ നായികയല്ല ഓം ശാന്തി കാട്ടുന്നത്. പ്രതീക്ഷിത വഴികളിൽ നിന്നൊരു തലതിരിഞ്ഞ പോക്ക് ക്ലൈമാക്സിലുമുണ്ട്. ലാലു അലക്സിനെ നായികയുടെ അച്ഛനായി പ്രതീക്ഷിക്കുന്നിടത്തേക്ക് രഞ്ജി പണിക്കരെയും വിനീതിനെയോ സുധീഷിനെയോ പ്രണയത്തിൻ്റെ ഇടനിലക്കാരായി കണ്ടിരുന്നിടത്തേക്ക് വിനീത് ശ്രീനിവാസിനെയും മുഖ്യ ഉപദേശികളിലൊരാളായി സംവിധായകൻ ലാൽ ജോസിനെയും കഥാപാത്രങ്ങളാക്കി ക്യാമറയ്ക്ക് മുന്നിലെത്തിച്ചിരിക്കുന്നു സംവിധായകൻ. ടൈപ്പ് കഥാപാത്രങ്ങളിൽ നിന്ന് വഴിമാറിപ്പോയൊരു പുതുമ തേടൽ ഏതായാലും ഏറ്റിരിക്കുന്നു. രഞ്ജി പണിക്കർക്ക് നല്ല റോളുകളിൽ ഇനിയും ക്യാമറയ്ക്ക് മുന്നിലെത്താം സധൈര്യം.
യുക്തി പരിഗണിച്ചാൽ ദഹിക്കാതെ പോകുന്ന സംഗതികൾ നിരവധിയുണ്ടെങ്കിലും ഒരു ക്ലീൻ കമേഴ്സ്യൽ എന്റർടൈനർ എന്ന നിലയിൽ ചിത്രം കൈയടി നേടും. ഓം ശാന്തി ഓശാനയുടെ രചന നിർവഹിച്ച മിഥുൻ മാനുവൽ തോമസിലും ജൂഡ് ആന്റണി ജോസഫിലും മലയാളം തുടർന്നും പ്രതീക്ഷ അർപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. യുക്തിയെ തിയേറ്ററിന് പുറത്തിരുത്തി നേരം പോക്കിന് ടിക്കറ്റ് എടുത്താൽ കണ്ടിരിക്കാം ഓം ശാന്തി ഓശാന. തിയേറ്ററുകളിലെ തുടർ പ്രതീക്ഷകൾക്കൊപ്പം ബോക്സ് ഓഫീസ് വീണ്ടും അടുത്തയാഴ്ച.